ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो नारायणाय ഈ ലോകത്ത് സുഖം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ മുകുന്ദനിൽ ശരണം പ്രാപിക്കുകയല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല എന്ന് നാരദ മഹർഷി ഉറപ്പിച്ച് പറഞ്ഞു. ഇനി 20-ാമത്തെ ശ്ലോകം. ഇദം ഹി വിശ്വം ഭഗവാൻ ഇവ ഇതരഹ ഭഗവാൻ ഇവേതരോ യതോ ജഗത് സ്ഥാന നിരോധ സംഭവാഹ തത് ഹി തദ്ധി സ്വയം വേദ ഭവാൻ തഥാ അഭി ഭവാൻ തഥാഭി വൈ പ്രാദേശമാത്രം ഭവതഃ പ്രദർശിതം. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗസ്ഥാന നിരോധ സംഭവാ തദ്ധി സ്വയം വേദ ഭവാൻ തഥാഭി വൈ പ്രാദേശമാത്രം ഭവതഃ പ്രദർശിതം. ഇതം വിശ്വം, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാൻ ഇവ ഹി, ഭഗവാൻ തന്നെയാകുന്നുവല്ലോ. എന്നാൽ ഭഗവാൻ ഇതരഹ, ഇതിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇതുപോലെയാണോ ചിലന്തി വല കെട്ടിയിട്ട് ആ വലയിൽ കുടുങ്ങാതെ ചിലന്തി മാറി നിൽക്കുന്നത്, അതുപോലെ യതഹ, യാതൊരാളിൽ നിന്നാണ് ജഗത്, ഈ ജഗത്തിൻ്റെ സ്ഥാനം, സ്ഥിതി, നിരോധം, തിരോധാനം, അതായത് സംഹാരം. അതേപോലെ സംഭവാഹ, ഉത്പത്തിയും സംഭവിക്കുന്നത്. ഭവാൻ തത്, മഹർഷിയോട് പറയുകയാണ്, അങ്ങേക്ക് ഇതെല്ലാം സ്വയം വേദഹി, തന്നെത്താൻ അറിയാം. തഥാപി, എന്നിരിക്കലും പ്രാദേശമാത്രം, ഒന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഏകദേശം മാത്രം, ഭവതഃ, അങ്ങേക്ക് എന്നാൽ പ്രദർശിതം, കാട്ടിത്തരപ്പെട്ടു. നാരദ മഹർഷി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വേദവ്യാസ മഹർഷിക്ക് അറിയാത്തതല്ല. എങ്കിലും യാതൊരുവനെയാണോ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ആശ്രയിച്ചിരിക്കുന്നത്, ആ ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം. എന്നാൽ ഭഗവാൻ പ്രപഞ്ചത്തിൽ നിന്ന് അതീതനുമാണ്. ഈ സത്യം ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗസ്ഥാന നിരോധ സംഭവ തദ്ധി സ്വയം വേദ ഭവാൻ തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഇനി വേദവ്യാസ മഹർഷിയുടെ ജന്മരഹസ്യത്തെക്കുറിച്ച് നാരദ മഹർഷി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 21-ാമത്തെ ശ്ലോകം. ത്വം ആത്മന ആത്മാനം അവേഹി അമോഘ ദൃക്. ത്വം ആത്മന ആത്മാനമവേഹ്യമോഘ ദൃക്. പരസ്യ പുംസഃ പരമാത്മന കലാം അജം പ്രജാതം ജഗത ശിവായ തൻ മഹാനുഭാവ അഭ്യുദയ അധിഗണ്യതാം. തൻ മഹാനുഭാവ അഭ്യുദയോ അധിഗണ്യതാം. ത്വം ആത്മനാത്മാനമവേഹ്യമോഘ ദൃക്. പരസ്യ പുംസഃ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗത ശിവായ തൻ മഹാനുഭാവ അഭ്യുദയോ അധിഗണ്യതാം. അമോഘ ദൃക്, സഫലമാകുന്ന ദൃഷ്ടിയോടുകൂടിയ, ആ ദർശനത്തോടുകൂടിയ, അല്ലയോ മുനെ, ത്വം അങ്ങ് ആത്മന സ്വയമേവ ആത്മാനം തന്നെക്കുറിച്ച് അങ്ങ് ധരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങ് അജം ജന്മരഹിതനാണെന്നിരിക്കലും
ഈ ജഗതഹ ലോകത്തിൻ്റെ ശിവായ ക്ഷേമത്തിനായിക്കൊണ്ട് പ്രജാതം വിശിഷ്ടജന്മമെടുത്തവനാണെന്നും അങ്ങ് ആ പരസ്യ പുംസഹ പരമപുരുഷനായിരിക്കുന്ന പരമാത്മനഹ പരമാത്മാവിൻ്റെ കലാം അംശമാണെന്നും അവേഹി ധരിച്ചുകൊള്ളുക. തത് അതിനാൽ അങ്ങ് മഹാനുഭാവ അഭ്യുദയ മനുഷ്യരുടെ ശ്രേയസ്സിന് അഭ്യുദയത്തിന് പ്രയോജനപ്പെടുന്ന ആ മഹാനുഭാവനായ ശ്രീഹരിയുടെ പരാക്രമത്തെക്കുറിച്ച് ലീലകളെക്കുറിച്ച് അധിഗണ്യത കൂടുതൽ പരിഗണിച്ച് വർണ്ണിക്കപ്പെട്ടാലും ഇപ്പോൾ വേദവ്യാസ മഹർഷിയോട് പറയുകയാണ്, അങ്ങ് തീർച്ചയായും ഇത് ചെയ്യണം, കാരണം അങ്ങ് ആ പരമാത്മാവിൻ്റെ ഒരംശമാണ്. ആ പരമാത്മാവിന് ഇവിടെ ജനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ മായയിൽപ്പെട്ട ജനങ്ങൾക്ക് ഇതേപോലെയുള്ള സേവനങ്ങൾ ചെയ്യാൻ വ്യാസമഹർഷിയുടെ രൂപത്തിൽ വന്ന് പുരാണങ്ങളെക്കുറിച്ചും വേദങ്ങളെക്കുറിച്ചും വേദങ്ങളെ വ്യസിച്ചുകൊണ്ട് അതിനെ തരംതിരിച്ചുകൊണ്ട് ആ പഠനം എളുപ്പമാക്കി, അതുപോലെ മഹാഭാരതം ഇതൊക്കെ എഴുതി ജനങ്ങളെ ധാർമ്മികമായി ഉദ്ബോധിപ്പിക്കുക, അതാണ് ആ പരമാത്മാവിൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് അങ്ങായിട്ട് ജനനമില്ലാത്ത ആ പരമാത്മാവ് ഒരു രൂപമെടുത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും അങ്ങ് ആ ശ്രീഹരിയുടെ മഹാത്മ്യത്തെ കൂടുതൽ പരിഗണിച്ചുകൊണ്ട് വർണ്ണിക്കേണ്ടതാണ്. ത്വമാത്മനാത്മാനമവേഹ്യമോഹദൃക് പരസ്യ പുംസ പരമാത്മന കലാം അജം പ്രജാതം ജഗദ ശിവായ തന്മഹാനുഭാവഭ്യുദയോധിഗണ്യത. ഈ ലോകത്ത് ഏതൊരു മനുഷ്യനും ചെയ്യുന്ന എല്ലാ സാധനയുടെയും ഫലം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് ഭഗവാനിൽ മനസ്സർപ്പിക്കുമ്പോൾ മാത്രമാണ്. അതാണ് 22-ാമത്തെ ശ്ലോകം. ഇതം ഹി പുംസഹ തപസഹ പുംസസ്തപസ ശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതഃ അർത്ഥഃ അവിച്യുതോർത്ഥ കവിഭിഃ നിരൂപിതോ കവിഭിർനിരൂപിതോ യത് ഉത്തമശ്ലോക ഗുണ അനുവർണനം യത് ഉത്തമശ്ലോക ഗുണാനുവർണനം ഇതം ഹി പുംസസ്തപസ ശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥ കവിഭിർ നിരൂപിതോ യത് ഉത്തമശ്ലോക ഗുണാനുവർണനം. ഉത്തമശ്ലോകം ഉത്തമമായ കീർത്തിയെ കൈക്കൊള്ളുന്ന ആ ശ്രീഹരിയുടെ ഗുണ അനുവർണനം, ഗുണങ്ങളെ തുടരെ തുടരെ, അതാണ് അനു എന്നതുകൊണ്ട് തുടരെ തുടരെ വർണ്ണിക്കുക എന്നത് യത് യാതൊന്നാണോ ആ ഒരു പ്രവൃത്തി. ഇതം ഹി ഇത് തന്നെയാണ് പുംസഹ മനുഷ്യനുള്ള തപസ്സഹ അവൻ ചെയ്യുന്ന തപസ്സിൻ്റെയും ശ്രുതസ്യ വേദശാസ്ത്രാദി ശ്രവണത്തിൻ്റെയും സ്വിഷ്ടസ്യ ഇഷ്ടി എന്നാൽ യാഗം സ്വിഷ്ടസ്യ മഹായാഗം മഹായാഗത്തിൻ്റെയും സൂക്തസ്യ ച വേദമന്ത്ര ഉച്ചാരണത്തിൻ്റെയും ഇനി ഇതൊക്കെ ഗ്രഹിക്കാനുള്ള ബുദ്ധിദത്തയോഹോ ആ ബുദ്ധിയെ കൊടുത്തതിൻ്റെയൊക്കെ ഫലം എന്നത് പാഴായിപ്പോകാത്ത അവിച്യുതഹ ഒരിക്കലും പാഴായിപ്പോകാത്ത അർത്ഥ പ്രയോജനം എന്നത് ഈ പറഞ്ഞ ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കുകയാണ് എന്ന് കവിഭിഹി വിദ്വാൻമാരാൽ നിരൂപിത നിർണയിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം സ്വാതന്ത്ര്യം ഇതൊന്നും തന്നെ മറ്റൊരാളുടെ വീട്ടിൽ പോയാൽ നമുക്ക് ലഭിക്കുകയില്ല. ഇതേപോലെയാണ് നാം അല്ലാത്തതിലാണ് നമ്മളിപ്പോൾ സന്തോഷം കണ്ടെത്തുന്നത്.
അതുകൊണ്ടാണ് അതിലൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒരു വിരക്തി. വിരക്തി എന്നാൽ ഒരു നിരാശ, നൈരാശ്യം. ഒന്നും വേണ്ടതുപോലെയല്ല ചെയ്യുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്ക് സന്തോഷം കിട്ടുന്നില്ല എന്നൊക്കെ ചിന്തിക്കാൻ കാരണം നമ്മളല്ലാത്തതിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ. അത് മറ്റൊരു വീട്ടിൽ പോയി താമസിക്കുന്നത് പോലെയാണ്. എന്നാൽ ഭഗവാനിൽ മനസ്സർപ്പിക്കുന്നത് അവനവൻ്റെ വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത് പോലെയാണ്. അതാണ് പറയുന്നത്, ഏതൊരു മനുഷ്യനും ചെയ്യുന്ന തപസ്സിൻ്റെയും വേദശാസ്ത്രാദി ശ്രവണത്തിൻ്റെയും ഇനി യാഗങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയും ഏതെങ്കിലും സ്തോത്രമാലാപനം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയും ഇനി ഇതൊക്കെ ചെയ്യാനുള്ള ബുദ്ധി മനുഷ്യർക്ക് കൊടുത്തെങ്കിൽ ആ ബുദ്ധിയുടെ പ്രവർത്തനം കൊണ്ട് നേടേണ്ടത് ഇതൊക്കെയാണ്. അങ്ങനെയാകുമ്പോഴാണ് അത് പാഴായിപ്പോകാത്ത ജന്മമായി തീരുന്നുള്ളൂ, അല്ലെങ്കിൽ അതൊരു പാഴ്ജന്മമായി തീരും. അപ്പോൾ കവികളാണെങ്കിൽ ഭഗവാനെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടേയിരിക്കുക, സാധാരണക്കാരാണെങ്കിൽ ഭഗവാനെക്കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുക, കീർത്തിച്ചുകൊണ്ടിരിക്കുക, സ്മരിച്ചുകൊണ്ടിരിക്കുക. എങ്കിൽ ആ ജന്മം സഫലമാകും, അല്ലെങ്കിൽ ആ ജന്മം പാഴായിപ്പോകും. ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥകവിഭിർനിരൂപിതോ ഇതുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഭക്തിയുടെ മാഹാത്മ്യം നാരദ മഹർഷി ഇത്രയധികം ഊന്നിപ്പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ്. ഇനി അദ്ദേഹം പൂർവജന്മത്തിൽ ആരായിരുന്നു എന്ന കഥ പറയുകയാണ്. 23-ാമത്തെ ശ്ലോകം മുതൽ, അഹം പുരാ അതീത ഭവേ അഭവം പുരാതീത ഭവേ അഭവം മുനേ ദാസ്യാഹതു ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ നിരൂപിതഃ ബാലകഃ ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവക്ഷതാം. അഹം പുരാ അതീത ഭവേ അഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവക്ഷതാം. മുനേ, അല്ലയോ വേദവ്യാസ മുനേ, അഹം ഞാൻ പുരാ പണ്ട് എൻ്റെ അതീത ഭവേ ഇതിന് മുൻപ് കഴിഞ്ഞ ജന്മത്തിൽ പൂർവജന്മത്തിൽ വേദവാദിനാം വേദജ്ഞന്മാരായ ബ്രാഹ്മണന്മാരുടെ കസ്യാശ്ചന ദാസ്യാഹതു അവരുടെ ദാസിയിൽ നിന്ന് അവരെ ശുശ്രൂഷിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു എൻ്റെ അമ്മ. അവരിൽ നിന്ന് അഭവം ഞാൻ ജനിച്ചു. ഈ ഋഷിമാർ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കുടിലുകൾ കെട്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ തന്നെ ഉള്ള ഏതെങ്കിലും ഗൃഹത്തിൽ 4 മാസത്തോളം ഒരുമിച്ച് ജീവിച്ച് യാഗാദികൾ ചെയ്യുകയും വേദപഠനം നടത്തുകയും ഇങ്ങനെ പൂർണ്ണമായും ആധ്യാത്മിക വൃത്തിയിൽ കഴിഞ്ഞു പോന്നിരുന്നു. ഇതിനെയാണ് ചാതുർമാസ്യ വ്രതം എന്ന് പറയുന്നത്. അങ്ങനെ പ്രാവൃഷി വർഷകാലത്തെ ആ ചാതുർമാസ്യത്തിൽ 4 മാസത്തിൽ നിർവിവക്ഷതാം ഒരിടത്ത് തന്നെ താമസിക്കുവാൻ ആഗ്രഹിച്ച യോഗിനാം ആ യോഗിമാരുടെ ശുശ്രൂഷണെ പരിചര്യയിൽ എൻ്റെ അമ്മയോടുകൂടെ ബാലകഹ ഏവ കുട്ടിയായിരിക്കെ തന്നെ ഞാൻ നിരൂപിത ഏർപ്പാടാക്കപ്പെട്ടു, എന്നെ അതിന് ചുമതലപ്പെടുത്തി. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഭക്തിമാർഗമാണ് ശ്രേഷ്ഠം, ഭഗവാനിൽ തന്നെ മനസ്സർപ്പിച്ചുകൊണ്ട് സേവാഭാവത്തോടുകൂടെ ജീവിക്കണം എന്നൊക്കെ പറയാൻ കാരണം എൻ്റെ പൂർവജന്മത്തിലെ അനുഭവമാണ്. ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ
വേദജ്ഞന്മാരായ കുറച്ച് ബ്രാഹ്മണന്മാരുടെ ഒരു ദാസിയിൽ നിന്നാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ അവർ 4 മാസത്തെ വ്രതത്തിനായിട്ട് ഒരിടത്ത് തങ്ങിയപ്പോൾ അവരെ ശുശ്രൂഷിക്കാനുള്ള ഒരു അവസരം എനിക്കും ലഭിച്ചു. അഹം പുരാതീത ഭവേ ഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവക്ഷത. 24-ാമത്തെ ശ്ലോകം. തേ മയി അപേദ അഖില ചാപലേ അർഭഗേ മയി അപേദ അഖില ചാപലേ അർഭഗേ ദാന്തേ അധൃത ക്രീഡനകേ അനുവർത്തിനി ദാന്തേ അധൃത ക്രീഡനകേ അനുവർത്തിനി ചക്രുഹ കൃപാം യദ്യപി തുല്യദർശനാഹ ശുശ്രൂഷമാണേ മുനയഹ അൽപഭാഷിണി മുനയോ അൽപഭാഷിണി തേ മയി അപേദ അഖില ചാപലേ അർഭഗേ ദാന്തേ അധൃത ക്രീഡനകേ അനുവർത്തിനി ചക്രുഹ കൃപാം യദ്യപി തുല്യദർശന ശുശ്രൂഷമാണേ മുനയോ അൽപഭാഷിണി തേ മുനയഹ ആ മുനിമാർ തുല്യദർശനാഹ സമദർശികൾ ആയിരുന്നു. യദ്യപി എന്നാൽ പോലും അപേദ അഖില ചാപലേ അഖില ചാപലം സാധാരണ ബാല്യകാലത്ത് കുട്ടികൾക്കുണ്ടാവുന്ന ചാപല്യങ്ങൾ അഖിലം എല്ലാവിധത്തിലുള്ള ചാപല്യങ്ങളും അപേദം വിട്ടിരിക്കുന്നവനായിട്ട് അതുപോലെ ദാന്തെ ആ പ്രായത്തിൽ പൊതുവേ കാണാത്ത ഒരു ജിതേന്ദ്രിയത്വം ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുക. സാധാരണ ആ പ്രായത്തിൽ കുട്ടികൾ കളിക്കോപ്പുകളുമായിട്ടാണ് കളിക്കുക. എന്നാൽ ഞാൻ അധൃത ക്രീഡനകെ ക്രീഡാ സാധനങ്ങളൊന്നും കൈക്കൊള്ളാത്തവനായിരുന്നു. അധൃതം എന്നാൽ സ്വീകരിക്കാത്തവൻ, അതിനൊന്നും താല്പര്യമില്ലാത്തവനായിട്ട് അല്പഭാഷിണി മിതഭാഷിയായി അനുവർത്തിനി അവർ പറയുന്നതൊക്കെ അനുസരണയോടെ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ ശുശ്രൂഷമാണേ പരിചരിച്ചു കൊണ്ടിരുന്ന അർഭകേ ഒരു കുട്ടിയായ മയി എന്നിൽ ആ മുനിമാർക്ക് കൃപാം ചക്രുഹു കരുണയെ ചെയ്തു എന്നിൽ അവർ കരുണ കാണിച്ചു. ഇവിടെ ചില കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വരുന്നത് അതും അവരുടെ പൂർവ്വജന്മത്തിൻ്റെ തുടർച്ചയാണ്. ഇതേപോലെ നാരദ മഹർഷിയുടെ ആ പൂർവ്വജന്മത്തിലെ കുട്ടിക്കാലത്തും കുട്ടികൾക്ക് കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന ചാപല്യങ്ങളോ കളിക്കാനുള്ള ഒരു ഭ്രമമോ ഒന്നുമില്ലാതെ വളരെ നിയന്ത്രിത ഇന്ദ്രിയനായിട്ട് മിതഭാഷിയായി ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ശീലമുള്ളവനായി അതുകൊണ്ട് തന്നെ ആ മുനിമാർക്ക് എന്നിൽ വളരെയധികം കാരുണ്യമുണ്ടായി. അവരെ സേവിക്കുന്ന എന്നോട് ഒരു പ്രത്യേക വാത്സല്യം അവർ പ്രകടിപ്പിച്ചിരുന്നു. അതാണ് അവർ സമദർശിയാണ്, ആരോടും പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഒരടുപ്പമോ കുറവ് അടുപ്പമോ അങ്ങനെയൊന്നും കാണിക്കാറില്ല. പക്ഷേ ഒരു കുട്ടിയായ എന്നോട് അവർ കൂടുതൽ വാത്സല്യം കാണിച്ചതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. തേമയി അപേദഖില ചാപലേർഭഗേ ദാന്തേ ധൃത ക്രീഡനകേ അനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ആ മുനിമാരുടെ വാത്സല്യത്തെ അവർ എങ്ങനെയാണ് പ്രകടിപ്പിച്ചത് എന്ന് പറയുകയാണ് 25-ാമത്തെ ശ്ലോകം. ഉച്ഛിഷ്ടലേപാൻ അനുമോദിതോ ഉച്ഛിഷ്ടലേപാൻ അനുമോദിതോ ദ്വിജൈഹി സകൃത്സ്മ ഭുഞ്ജേ
തത് അപാസ്ത കിൽബിഷഃ തദപാസ്ത കിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസഃ തത് ധർമ്മ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവ ആത്മരുചിഃ ഏവ ആത്മരുചിഃ പ്രജായതേ ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈഃ സകൃത്സ്മ ഭുഞ്ജേ തദപാസ്ത കിൽബിഷഃ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവ ആത്മരുചിഃ പ്രജായതേ ഇവിടെ വന്നിരിക്കുന്ന യോഗികൾ മഹായോഗികളാണ്. അവരുമായിട്ടുള്ള സത്സംഗം തന്നെ ആ സത്യത്തിലേക്ക് അടുപ്പിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ദ്വിജൈഹി ബ്രാഹ്മണരാൽ അനുമോദിതഃ അനുമോദിക്കപ്പെട്ടവനായിട്ട് അവർ കഴിച്ചതിൻ്റെ ബാക്കി ഉച്ഛിഷ്ടലേപാൻ അവരുടെ ഭക്ഷണാനന്തരം പാത്രത്തിൽ അവശേഷിച്ച പദാർത്ഥങ്ങളെ അത് ഈ കുട്ടിക്കായിട്ട് പ്രത്യേകം വയ്ക്കുന്നത് പോലെ അങ്ങനെ അവരാൽ നൽകപ്പെട്ട ആ ഭക്ഷണ പദാർത്ഥത്തെ സകൃത് ഒരു നേരം മാത്രം ഭുഞ്ചേസ്മ ഞാൻ ഭക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആ ഭക്ഷണം കഴിച്ചതിലൂടെ മാത്രം തത് അപാസ്ത കിൽബിഷഃ എൻ്റെ എല്ലാ പാപങ്ങളും അപാസ്തം ഇല്ലാതായിത്തീർന്നു. ഏവം ഇപ്രകാരം പ്രവൃത്തസ്യ പ്രത്യേക രീതിയിൽ വർത്തിച്ചിരുന്നവനും വിശുദ്ധചേതസഃ ക്രമേണ ശുദ്ധമായിത്തീർന്ന ഹൃദയത്തോടുകൂടിയവനുമായ എനിക്ക് തത് ധർമ്മേ ഏവ അവർ ചെയ്യുന്ന രീതിയിൽ അവർ എന്താണോ എന്തിനു വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത് ആ ധർമ്മത്തിൽ തന്നെ ആത്മരുചിഹി എനിക്കും താല്പര്യം പ്രജായതെ ഉണ്ടായി വന്നു. ഇതാണ് സത്സംഗത്തിൻ്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ആ ആത്മാനുഭവം സ്വന്തമാക്കി ഇരുന്നിരുന്ന ആ യോഗിമാരുടെ കൂടെ അവരെ സേവിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, അവർ കഴിക്കുന്ന ഭക്ഷണം ഒരു പ്രസാദം പോലെ, കഴിച്ചതിൻ്റെ ബാക്കി പ്രസാദം പോലെ അവരുടെ അനുഗ്രഹത്താൽ എന്നും ഈ കുട്ടിക്ക് കിട്ടുമായിരുന്നു. അത് കഴിച്ചതുകൊണ്ട് മാത്രം ഉള്ളിലെ പാപവാസനകളൊക്കെ അകന്നിട്ട് പാപവും പാപവാസനയും അകന്ന് ശുദ്ധചിത്തനായി തീർന്ന ഈ കുട്ടിക്ക് സ്വാഭാവികമായി തന്നെ ആത്മാന്വേഷണം അതാരംഭിച്ചു. ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ നേരം മുഴുകാൻ വേണ്ടി ആ കുട്ടി വല്ലാതെ ആഗ്രഹിച്ചു. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈ സകൃത്സ്മ ഭുഞ്ജേ തദപാസ്ത കിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധ ചേതസ തദ്ധർമ്മ ഏവാത്മരുചി പ്രജായതേ. 26-ാമത്തെ ശ്ലോകം. തത്ര അന്വഹം തത്രാന്വഹം കൃഷ്ണകഥാഹ പ്രഗായതാം അനുഗ്രഹേണ അശ്രണവം പ്രഗായതാം അനുഗ്രഹേണ അശ്രണവം മനോഹരാഹ താഹ ശ്രദ്ധയാ മേ അനുപദം വിശൃണ്വതഃ പ്രിയശ്രവസി അംഗ പ്രിയശ്രവസ്യംഗ മമ അഭവത് രുചിഃ മമ അഭവത് രുചിഃ. തത്ര അന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണ അശ്രണവം മനോഹരാഹ താഹ ശ്രദ്ധയാ മേ അനുപദം വിശൃണ്വതഃ പ്രിയശ്രവസ്യംഗ മമ അഭവത് രുചിഃ. തത്ര അവിടെ വച്ച് അന്വഹം ദിവസം തോറും കൃഷ്ണകഥാഹ ശ്രീകൃഷ്ണ കഥകളെ പ്രഗായതാം ധാരാളം ഗാനം ചെയ്തുകൊണ്ടിരുന്ന ഋഷിമാരുടെ അനുഗ്രഹേണ അനുഗ്രഹത്താൽ അതൊക്കെ ഞാനും അശ്രണവം കേട്ടിരുന്നു. മനോഹരാഹ മനസ്സിനെ ഹരിക്കുന്ന, അതാണ് മനോഹരം എന്ന വാക്കിൻ്റെ അർത്ഥം. മനസ്സിനെ ആകർഷിക്കുന്ന
ताह आ कथगले अनुपदं पदंतोरुं मे एनिक्के उंडाय श्रद्धया श्रद्धयोडु कूडी विश्रण्वतः नल्लतुपोले केट्टुकोंडिरुन्न मम एनिक्के अंगा हे मुने प्रियश्रवसी प्रीतिकरमाय कीर्ति एंदुन्न आ भगवानिल रुचिहि नाल्कु नाल तात्पर्यम अभवत संभविच्चु इविडे इत एत कालत्त नडन्नदान एन्नोरु संशयम तोनाम ब्रह्मावे पगल आयिरम चतुर्युगंगलाण ई आयिरम चतुर्युगंगल पदिनाल मन्वंतरंगलाई तिरिचिरिक्कुन्नु इप्पोल नडक्कुन्नत एलामत्ते मन्वंतरमाय वैवस्वत मन्वंतरमाण ओरो मन्वंतरत्तिलुम एलुपत्ति उन्न चतुर्युगंगलुंड चतुर्युगंगल एन्नाल नाल युगंगलुम एलुपत्ति उन्न तवण वरुन्नु ई नाल युगंगलिलुम ഏതൊക്കെ അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കൃഷ്ണകഥ ആദ്യത്തെ മന്വന്തരത്തിലെ ദ്വാപര യുഗം മുതൽ ഇങ്ങോട്ട് എല്ലാ ദ്വാപര യുഗത്തിലും ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണകഥ കൃഷ്ണൻ ഈ അടുത്തല്ലേ ജനിച്ചത് അപ്പോൾ നാരദ മഹർഷി നാരദ മഹർഷിയുടെ പൂർവജന്മത്തിൽ എങ്ങനെയാണ് കൃഷ്ണകഥ കേട്ടത് എന്നൊരു സംശയം വരാം അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം വരേണ്ടതില്ല ഈ യുഗങ്ങളൊക്കെ ഒരു ചക്രം പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ തവണയും ഈ നാല് യുഗങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ പറയുന്നത് ആ മുനിമാരുടെ സത്സംഗത്തിൽ വെച്ച് അവർ ചെയ്യുന്ന കൃഷ്ണകഥകളെ എല്ലായ്പ്പോഴും കേട്ടുകൊണ്ടിരുന്നു അങ്ങനെ കേട്ട് കേട്ട് ഭഗവാനിലുള്ള ഭക്തി വർദ്ധിച്ചു ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള താൽപര്യവും വർദ്ധിച്ചു തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണ ശ്രണവം മനോഹര താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാഭവദ് രുചി 27-ാമത്തെ ശ്ലോകം തസ്മിൻ തദാ തസ്മിൻസ്തദാ ലബ്ധരുചേഹേ മഹാമുനേ ലബ്ധരുചേർ മഹാമുനേ പ്രിയശ്രവസി അസ്ഖലിത പ്രിയശ്രവസ്യസ്ഖലിത മതിഹ മമ മതിർമമ यया अहम् एतत् ययाहमेतत् सत् असत् सदसत् स्वमायया पश्ये मयि ब्रह्मणि कल्पितं परे तस्मिंस्तदा लब्धरुचेर्महामुने प्रियश्रवस्यस्खलिता मतिर्मम ययाहमेतत् सदसत् स्वमायया പശ്യേ മൈ ബ്രഹ്മണി കൽപ്പിതം പരേ മഹാമുനേ അലയോ മുനിശ്രേഷ്ഠ പ്രിയശ്രവസി ഇങ്ങനെ പ്രീതികരമായ കീർത്തിയോടുകൂടിയ തസ്മിൻ ആ ശ്രീഹരിയിൽ ലബ്ധരുചേഹേ രുചി ലഭിച്ച താൽപ്പര്യം ലഭിച്ച മമ മതിഹ എൻ്റെ ബുദ്ധി അസ്ഖലിത പിന്നീട് ഭഗവാനിൽ നിന്ന് ഇളക്കം തട്ടാത്തതായി ഭവിച്ചു ഭഗവാനിൽ തന്നെ അതങ്ങനെ ഉറച്ചു നിന്നു അങ്ങനെയായപ്പോൾ തദാ അപ്പോൾ യയാ ഇതേ ബുദ്ധി കൊണ്ട് ഭഗവാനിൽ ഉറച്ച ബുദ്ധി കൊണ്ട് അഹം ഞാൻ പരേ ഈ പ്രപഞ്ചത്തിൽ നിന്നും അതീതമായ ബ്രഹ്മണി ബ്രഹ്മം തന്നെയായിരിക്കുന്ന മൈ എന്നിൽ അത് ആ കുട്ടി തിരിച്ചറിയുകയാണ് അങ്ങനെ സദ് അസത് സ്ഥൂല സൂക്ഷ്മരൂപമായുള്ള ഏതത് ഈ പ്രപഞ്ചം സ്വമായയാ തൻ്റെ തന്നെ മായയാൽ കൽപ്പിതം കൽപ്പിതമായതാണെന്ന് പശ്യേ ഞാൻ കണ്ടറിഞ്ഞു നിരന്തരമായ ഭക്തി കൊണ്ട് ചിത്തം ശുദ്ധമാവുമെന്നും
അങ്ങനെ തെളിവാർന്ന ആ ചിത്തത്തിൽ നമുക്ക് യഥാർത്ഥ ജ്ഞാനം ഉദിച്ചു വരുമെന്നുമാണ് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാനിലുള്ള ആത്യന്തികമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രം നാരദ മഹർഷിക്ക് ഈ പ്രപഞ്ചം എന്നത് ആ ബ്രഹ്മത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന വെറും മായയാണെന്ന് ബോധ്യപ്പെട്ടു. തസ്മിന് സ്തദാ ലബ്ധരുചേർ മഹാമുനെ പ്രിയശ്രവസ്യ സ്ഖലിതാ മതിർമമ യയാഹമേതത് സദസത്സ്വമായയ പശേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. 28-ാമത്തെ ശ്ലോകം. ഇത്ഥം ശരത് പ്രാവൃഷികൗ ഋതു ശരത് പ്രാവൃഷികാ ഋതു ഹരേ വിശൃണ്വതോ വിശൃണ്വതഃ മേ അനുസവം മേ അനുസവം യശഃ അമലം യശോഅമലം സങ്കീർത്യമാനം മുനിഭിഃ മഹാത്മഭിഃ മുനിഭിർമഹാത്മഭിഃ ഭക്തിഃ പ്രവൃത്ത ആത്മരജഃ തമോപഹ പ്രവൃത്താത്മരജസ്തമോപഹ. ഇത്ഥം ശരത് പ്രാവൃഷികാവൃതു ഹരേ വിശൃണ്വതോ മേ അനുസവം യശോഅമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഇപ്രകാരം ഇത്ഥം ശരത് പ്രാവൃഷികൗ ശരത്ത് പ്രാവൃഷികം വർഷകാലം, ഇങ്ങനെയുള്ള ഋതു രണ്ട് ഋതുക്കൾ, അതാണ് ശരത് പ്രാവൃഷികൗ എന്ന ഔ പ്രയോഗം വന്നാൽ അവിടെ ദ്വിവചനമാണ്. ഇങ്ങനെ രണ്ട് ഋതുക്കൾ മുഴുവനും മഹാത്മഭിഹി മഹാമനസ്കരായ ആ മുനിഭിഹി മഹർഷിമാരാൽ അനുസവം മൂന്ന് സന്ധ്യകളിലും സങ്കീർത്യമാനം സങ്കീർത്തിക്കപ്പെടുന്ന ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ അമലം നിർമ്മലമായ യശഃ കീർത്തിയെ വിശൃണ്വതഃ ശ്രവിച്ചിരുന്ന മേ എനിക്ക് ആത്മരജസ്തമോപഹ എൻ്റെ മനസ്സിലുള്ള രജ തമോപഹ രജോഗുണത്തെയും തമോഗുണത്തെയും നശിപ്പിക്കുന്ന ഭക്തിഹി സർവേശ്വര വിഷയകമായ ആ തീവ്ര അനുരാഗം, അതാണ് ഭക്തി. ഭഗവാനിലുള്ള തീവ്രമായ ആസക്തി ഭക്തി, അത് പ്രവൃത്ത ഉണ്ടായി. ഇങ്ങനെ രണ്ട് ഋതുക്കൾ മുഴുവനും ഈ മഹാത്മാക്കളുടെ കൂടെ തന്നെ, അതൊരു വലിയ ഒരു സത്സംഗമായിരുന്നു. അങ്ങനെ കഴിഞ്ഞതിനാൽ എന്നും ഭഗവാനെക്കുറിച്ച് മാത്രം കേട്ടതിനാലും നാരദ മഹർഷി പറയുകയാണ്, എൻ്റെ പൂർവജന്മത്തിലെ ആ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ ഉള്ളിലെ രജോഗുണത്തെയും തമോഗുണത്തെയും നശിപ്പിക്കുന്ന തരത്തിലുള്ള തീവ്രമായ ഭക്തി എന്നിൽ ഉണ്ടായി. ഇത്ഥം ശരത് പ്രാവൃഷികാവൃതു ഹരേ വിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. 29-30 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുകയാണ്. തസ്യ ഏവം തസ്യൈവം മേ അനുരക്തസ്യ മേ അനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈന സഹ ശ്രദ്ധധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ദാന്തസ്യ അനുചരസ്യ ച. 30-ാമത്തെ ശ്ലോകം. ജ്ഞാനം ഗുഹ്യതമം യത് തത് യത്തത് സാക്ഷാത് ഭഗവതാ ഉദിതം ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലാഹ. തസ്യൈവം മേ അനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈന സഹ ശ്രദ്ധധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തത് സാക്ഷാത് ഭഗവതോദിതം
അന്വവോചന് ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഹ. ഏവം ഇപ്രകാരം അനുരക്തസ്യ ഭഗവാനിൽ അത്രയധികം അനുരക്തനായി ഭഗവാന്റെ കഥ കേൾക്കാതെ ഇരിക്കാൻ സാധ്യമല്ല എന്ന അവസ്ഥ വന്നു. അങ്ങനെ പ്രശ്രിതസ്യ വിനീതനായി, അപ്പോൾ വിനയം തനിയെ വരും, ഭഗവാനല്ലാതെ ഈ ലോകത്തിൽ വേറെ ഒന്നുമില്ല എന്ന ചിന്ത ഉറച്ചാൽ വിനീതനായിത്തീരും. ഒപ്പം ഹതൈന സഹ, ഉള്ളിലെ എല്ലാ കാപട്യങ്ങളും കൽമഷങ്ങളും ഇല്ലാതായി. ശ്രദ്ധധാനസ്യ, കൂടുതൽ കൂടുതൽ ആ സത്യത്തെ അറിയാൻ ശ്രദ്ധാലുവായി. ദാന്തസ്യ, ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിതമാക്കപ്പെട്ടു. ഇങ്ങനെ ആ മുനിമാരുടെ പിന്നാലെ നടക്കുക, അനുചരസ്യ പിന്നാലെ നടക്കുന്ന തസ്യ, അങ്ങനെയുള്ള മേ എൻ്റെ പേരിൽ, ആ സമയത്ത് ബാലനാണ്, ബാലസ്യ തസ്യ മേ, ബാലനായ എൻ്റെ മേൽ ഉണ്ടായ കൃപയാ കാരുണ്യത്താൽ. ദീനവത്സലാഹ, പാവങ്ങളിൽ വാത്സല്യമുള്ള, പാവങ്ങളിൽ എന്നാൽ സാധുക്കളിൽ, ഇങ്ങനെ ഭഗവത് കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരിൽ വാത്സല്യമുള്ളവരായ ആ മുനിമാർ. ഗമിഷ്യന്തഹ, അവർ 4 മാസം കഴിഞ്ഞപ്പോൾ അവിടം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടം വിട്ട് പോകാൻ ഒരുങ്ങിക്കൊണ്ട് ഭഗവതാ, ഭഗവാൻ ശ്രീനാരായണനാൽ ഉദിതം, അരുൾ ചെയ്യപ്പെട്ടതും ഗുഹ്യതമം, ഏറ്റവും ഗൂഢവുമായിട്ടുള്ള സാക്ഷാത് ജ്ഞാനം, ആ ആത്മജ്ഞാനത്തെ യത് എന്താണോ തത്, അതിനെ അന്വവോചൻ എനിക്ക് ഉപദേശിച്ചു തന്നു. ഭക്തി ഉള്ളിടത്തോളം അവിടെ 2 എന്ന ചിന്തയുണ്ടാകും. അങ്ങനെ ആകുമ്പോഴാണ് ഭഗവത് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളിനോടും ആ ഗുരുവിനോടും ഭഗവാനോടെന്നതുപോലെ ഒരു ആസക്തി. അവരെ പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല, അവരിൽ നിന്ന് എപ്പോഴും ഇത് കേട്ടുകൊണ്ടിരിക്കണം എന്ന തോന്നലുണ്ടാകും. ആ ആഗ്രഹത്താൽ ചാതുർമാസ്യ വ്രതം കഴിഞ്ഞ് അവിടെ നിന്ന് പോകാൻ തുനിഞ്ഞ ഋഷിമാരുടെ കൂടെ, ആ മുനിമാരുടെ കൂടെ തന്നെ പോകാൻ ഒരുങ്ങിയ ഈ കുട്ടിയോട്, അങ്ങനെ എപ്പോഴും പോകാൻ പറ്റില്ല, ഭഗവാൻ എല്ലായിടത്തുമുണ്ട്, ഞങ്ങൾ പറഞ്ഞു തന്നാൽ മാത്രമല്ല അല്ലാതെ തന്നെ ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കും എന്നതിനാൽ ആ ആത്മജ്ഞാനത്തെ, ആ രീതിയിലുള്ള ആത്മജ്ഞാനത്തെ ഈ കുട്ടിക്ക് ഉപദേശിച്ചു കൊടുത്തു. അതാണ് ദീനവത്സലാഹ. ആ കുട്ടിയായ എന്നിൽ അത്രയും വാത്സല്യം അവർക്കുണ്ടായിരുന്നു. ഒരിക്കലും ഇനി ഭഗവാനിൽ നിന്ന് വേർപ്പെട്ടൊരു ജീവിതം എനിക്കുണ്ടാവരുത് എന്നവർ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഭഗവാനാൽ പറയപ്പെട്ട ആ ജ്ഞാനം തന്നെ എനിക്കും ഉപദേശിച്ചു തന്നു. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ ശ്രദ്ധധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തത് സാക്ഷാത് ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഹ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.